നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. ഇന്നും യോഗശാസ്ത്ര സംബന്ധമായിട്ടുള്ള ഒരു വിഷയമാണ് പ്രതിപാദിക്കുന്നത്. ഹസ്തമുദ്രയെ സംബന്ധിച്ചുള്ള വിഷയമാണ്. കർക്കിടക മാസമാണ്. നിരന്തരമായിട്ടുള്ള മഴയും കാലാവസ്ഥാ വ്യതിയാനവും കർക്കിടക മാസത്തിലെ ദുരിതങ്ങളുമൊക്കെ മനുഷ്യരെ രോഗികളാക്കാൻ എളുപ്പം സാഹചര്യം സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ മനസ്സും ശരീരവും സ്വസ്ഥമായിട്ടിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ യോഗ, ഔഷധപാനീയങ്ങൾ, ഔഷധക്കഞ്ഞി തുടങ്ങിയ ചികിത്സാ സമ്പ്രദായങ്ങളിലൂടെയൊക്കെ ആരോഗ്യം മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ ആരോഗ്യ പരിപാലനത്തിനായി നമുക്ക് ഹസ്തമുദ്രയെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പ്രതിപാദിക്കുന്നത്. കർക്കിടക മാസത്തിൽ മഴയും കാലാവസ്ഥാ വ്യതിയാനവും ഒക്കെ കൊണ്ട് പനിയും ജലദോഷവും കഫത്തിന്റെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പരിപാലനത്തിന് കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട ഏതാനും മുദ്രകളെ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനായി ചെയ്യേണ്ട 6 മുദ്രകളെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന മുദ്രകളെല്ലാം തന്നെ മുമ്പ് പ്രത്യേകമായി വളരെ വിശദമായിട്ട് അതിന്റെ ഗുണഗണങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ അറിവിന് ആ വീഡിയോകൾ കാണുക. അതിന്റെ ലിങ്ക് ഒക്കെ എന്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ നൽകാം. ഏത് സമയത്തും എങ്ങനെ ഇരുന്നുകൊണ്ടും നമുക്ക് മുദ്രകൾ ചെയ്യാം. ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും ഒക്കെ മുദ്രകൾ ചെയ്യാം. അവരവരുടെ സാഹചര്യത്തിനനുസരിച്ച് ചെയ്യുക. TV കാണുന്ന സമയത്തുമൊക്കെ മുദ്രകൾ അനുഷ്ഠിക്കാം. കൂടുതൽ പ്രയോജനത്തിന് യോഗ മാറ്റിലോ അല്ലെങ്കിൽ തറയിൽ പായയോ മറ്റോ വിരിച്ചിരുന്നുകൊണ്ട് സ്വസ്ഥമായിട്ട് ധ്യാനത്തിലും ഏകാഗ്രതയിലും ഇരുന്നുകൊണ്ട് മുദ്ര ചെയ്യുകയാണെങ്കിൽ നല്ല പ്രയോജനം കിട്ടും. അതായത് അവരവരുടെ സാഹചര്യത്തിനനുസരിച്ച് ചെയ്യുക. ഇന്ന് നമുക്ക് 6 മുദ്രകളെ പരിചയപ്പെടാം. 6 മുദ്രകൾ 5 മിനിറ്റ് വീതം കുറഞ്ഞത് ചെയ്യേണ്ടതാണ്. അങ്ങനെ 30 മിനിറ്റ് ഒരു ദിവസം ഈ മുദ്രകൾക്കായിട്ട് ഈ കർക്കിടക മാസത്തിൽ ഒന്ന് മാറ്റിവെക്കുക. നിങ്ങളുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് സംരക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഓരോരോ മുദ്രയെ പ്രത്യേകമായിട്ട് പരിചയപ്പെടാം. ആദ്യം ലിംഗമുദ്രയാണ്. ലിംഗമുദ്ര ചെയ്യേണ്ടത് കൈകൾ ഇപ്രകാരം കോർത്തു പിടിക്കുക. അതായത് വലത് കൈയുടെ ചൂണ്ടുവിരൽ മുകളിൽ വരുന്ന രീതിയിൽ ഇപ്രകാരം എല്ലാ വിരലുകളും പരസ്പരം കോർത്തു വയ്ക്കുക. അതിനുശേഷം വലത് കൈയുടെ തള്ളവിരലും വലത് കൈയുടെ ചൂണ്ടുവിരലും അഗ്രങ്ങൾ ഇപ്രകാരം സ്പർശിച്ചിരിക്കുന്ന രീതിയിൽ തൊട്ടുവയ്ക്കുക. ബാക്കി വിരലുകൾ അതായത് കൈത്തണ്ടയിൽ കൈയുടെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കുക. ഇടത് കൈയുടെ തള്ളവിരൽ ഇപ്രകാരം മുകളിലേക്ക് നീണ്ടിരിക്കുന്ന രീതിയിൽ ഉയർത്തിപ്പിടിക്കുക. ഇങ്ങനെയാണ് ലിംഗമുദ്ര ചെയ്യേണ്ടത്. ഇത് 5 മിനിറ്റ് മാത്രം ചെയ്താൽ മതി. 5 മിനിറ്റിൽ കൂടുതൽ തുടർച്ചയായിട്ട് ചെയ്യാൻ പാടില്ല. 5 മിനിറ്റ് ചെയ്തതിന് ശേഷം നിർത്തുക. ഇത് നമ്മുടെ ശരീരത്തിനെ തണുപ്പിനെ ഇല്ലാതാക്കി ചൂട് വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാണ്. ജലദോഷവും ഒക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. നിരവധിയായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഇതിന്റെ പ്രത്യേകം വീഡിയോയിൽ കണ്ടത് മനസ്സിലാക്കുക. ഇപ്രകാരം ലിംഗമുദ്രയെ ആദ്യം ചെയ്യുക. ഇനി നമുക്ക് രണ്ടാമത്തെ മുദ്രയെ ഒന്ന് പരിചയപ്പെടാം. അടുത്തത് ശിവലിംഗ മുദ്രയാണ്. അതിനായിട്ട് ഇടത് കൈ ഇപ്രകാരം കൈവെള്ള ആകാശത്തേക്ക് നോക്കി ഇരിക്കുന്ന രീതിയിൽ ഇപ്രകാരം വയ്ക്കുക. വലത് കൈയുടെ തള്ളവിരൽ ഒഴിച്ചുള്ള ബാക്കി വിരലുകൾ ഇപ്രകാരം അമർത്തി മടക്കി വയ്ക്കുക. തള്ളവിരൽ ഇപ്രകാരം നിവർത്തിപ്പിടിക്കുക. ഇടത് കൈയുടെ കൈവെള്ളയിൽ ഇപ്രകാരം വയ്ക്കുക. ഇപ്രകാരമാണ് ശിവലിംഗ മുദ്ര ചെയ്യേണ്ടത്. ഇതും 5 മിനിറ്റ് മാത്രം ചെയ്താൽ മതിയാകും. ലിംഗമുദ്രയുടെ അതേ പ്രയോജനങ്ങളൊക്കെ തന്നെയാണ്. പനിയും ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഈ മുദ്ര ചെയ്യുന്നത് വഴി ഇല്ലാതാകുന്നതാണ്. ശിവലിംഗ മുദ്ര ചെയ്യേണ്ട വിധമാണ് ഈ കാണിക്കുന്നത്. അടുത്തത് നമുക്ക് ശംഖുമുദ്രയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ ഉള്ള വീഡിയോകളിൽ ശംഖുമുദ്ര പരിചയപ്പെടുത്തിയിരുന്നു. ശംഖുമുദ്ര ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. അതായത് വലത് കൈയുടെ തള്ളവിരൽ ഒഴികെയുള്ള ബാക്കി 4 വിരൽ കൊണ്ട് ഇടത് കൈയുടെ തള്ളവിരലിനെ ഇപ്രകാരം ചുറ്റിപ്പിടിക്കുക. ചുറ്റിപ്പിടിച്ചതിന് ശേഷം ഇടത് കൈയുടെ ബാക്കി 4 വിരലുകളും ഇപ്രകാരം അമർത്തി വയ്ക്കുക. വലത് കൈയുടെ തള്ളവിരൽ കൊണ്ട് ഇടത് കൈയുടെ ചൂണ്ടുവിരലിനെ ഇപ്രകാരം അഗ്രങ്ങൾ സ്പർശിക്കുന്ന രീതിയിൽ വയ്ക്കുക. ഇപ്രകാരമാണ് വയ്ക്കേണ്ടത്. വലത് കൈ കൊണ്ട് ഇടത് കൈയുടെ തള്ളവിരലിനെ ഇപ്രകാരം ചുറ്റിപ്പിടിക്കുക. ഇടത് കൈയുടെ ചൂണ്ടുവിരലിലും വലത് കൈയുടെ തള്ളവിരലും അഗ്രങ്ങൾ തമ്മിൽ ഇപ്രകാരം സ്പർശിക്കുക. ബാക്കി വിരലുകൾ ചേർത്ത് കൈയുടെ മുകളിൽ ഇപ്രകാരം അമർത്തി അടുപ്പിച്ചു വയ്ക്കുക. ഇതാണ് ശംഖുമുദ്ര.
ഇനി നമുക്ക് നാലാമത്തെ മുദ്രയെ പരിചയപ്പെടാം. നാലാമത്തെ മുദ്ര ശ്വാസകോശ മുദ്രയാണ്, അതായത് ബ്രോങ്കിയൽ മുദ്ര. ബ്രോങ്കിയൽ മുദ്ര ശ്വാസകോശത്തെ ബലപ്പെടുത്തുന്നതാണ്. കർക്കിടക മാസത്തിലെ ശ്വാസകോശ പ്രശ്നങ്ങളെയും ആരോഗ്യ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കി നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതിന് ബ്രോങ്കിയൽ മുദ്ര, അതായത് ശ്വാസകോശ മുദ്ര പ്രയോജനകരമാണ്. അതിനായിട്ട് തള്ളവിരലിൻ്റെ അടിയിലായിട്ട് ചെറുവിരൽ ഇപ്രകാരം തൊട്ടുവയ്ക്കുക, മോതിര വിരൽ ഇപ്രകാരം തള്ളവിരലിൻ്റെ മധ്യഭാഗത്തായിട്ട് വയ്ക്കുക, നടുവിരൽ ഇപ്രകാരം തള്ളവിരലിൻ്റെ അഗ്രവുമായിട്ട് യോജിപ്പിക്കുക, ചൂണ്ടുവിരൽ ഇപ്രകാരം നിവർത്തി പിടിക്കുക. അതായത് ചെറുവിരൽ ഇപ്രകാരം തള്ളവിരലിൻ്റെ അടിയിൽ തൊട്ടുവയ്ക്കുക, മോതിര വിരൽ തള്ളവിരലിൻ്റെ മധ്യഭാഗത്തായിട്ട് തൊട്ടുവയ്ക്കുക, നടുവിരൽ കൊണ്ട് തള്ളവിരലിൻ്റെ അഗ്രഭാഗത്ത് തൊട്ടുവയ്ക്കുക, ചൂണ്ടുവിരൽ ഇപ്രകാരം നിവർത്തി വയ്ക്കുക. ഇപ്രകാരമാണ് ബ്രോങ്കിയൽ മുദ്ര. ഇതൊരു ശ്വാസകോശത്തിൻ്റെ ആകൃതി രൂപപ്പെടും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനാണ് ബ്രോങ്കിയൽ മുദ്ര എന്ന് പറയുന്നത്. അതായത് ചെറുവിരലിൻ്റെ അഗ്രം തള്ളവിരലിൻ്റെ അടിഭാഗത്ത് തൊട്ടുവയ്ക്കുക, മോതിര വിരലിൻ്റെ അഗ്രം തള്ളവിരലിൻ്റെ മധ്യഭാഗത്ത് തൊട്ടുവയ്ക്കുക, നടുവിരലിൻ്റെ അഗ്രം തള്ളവിരലിൻ്റെ അഗ്രവുമായിട്ട് യോജിപ്പിക്കുക, ചൂണ്ടുവിരൽ നിവർത്തിപ്പിടിക്കുക. അതേപോലെ തന്നെ ഇടത്ത് കൈയിലും വയ്ക്കുക. ചെറുവിരൽ തള്ളവിരലിൻ്റെ അടിഭാഗത്ത്, മോതിര വിരൽ തള്ളവിരലിൻ്റെ മധ്യഭാഗത്ത്, നടുവിരൽ തള്ളവിരലിൻ്റെ അഗ്രഭാഗത്ത്. ഇത് ഒരു ശ്വാസകോശത്തിൻ്റെ ആകൃതി രൂപപ്പെടുന്നു. ശ്വാസകോശ മുദ്ര ഇപ്രകാരമാണ് ചെയ്യേണ്ടത്, അതായത് ബ്രോങ്കിയൽ മുദ്ര. ഇനി നമുക്ക് അഞ്ചാമത്തെ മുദ്രയെ പരിചയപ്പെടാം. അഞ്ചാമത്തെ മുദ്ര പൃഥ്വി മുദ്രയാണ്. പൃഥ്വി എന്നാൽ ഭൂമിയാണ്, ഭൂമി മുദ്ര എന്ന് നമുക്ക് പറയാം. പൃഥ്വി മുദ്ര ചെയ്യേണ്ടത് മോതിര വിരലും തള്ളവിരലും അഗ്രങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. മറ്റു വിരലുകളെല്ലാം ഇപ്രകാരം നിവർത്തി പിടിക്കുക. പ്രതിമുദ്ര ചെയ്യേണ്ടത് തള്ളവിരലും മോതിര വിരലും അഗ്രങ്ങൾ തമ്മിൽ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. മറ്റ് 3 വിരലുകൾ, ചൂണ്ടുവിരൽ, നടുവിരൽ, ചെറുവിരൽ, ഈ 3 വിരലുകൾ നിവർത്തി പിടിക്കുക. വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു മുദ്രയാണിത്. ഇനി നമുക്ക് ആറാമത്തെ മുദ്രയെ പരിചയപ്പെടാം. ആറാമത്തെ മുദ്ര വായുമുദ്രയാണ്. വായുമുദ്രയും വളരെ എളുപ്പം നമുക്ക് ചെയ്യാവുന്നതാണ്. വായുമുദ്ര ചെയ്യേണ്ടത് ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ടാണ്. ചൂണ്ടുവിരലിനെ തള്ളവിരൽ കൊണ്ട് മടക്കി പിടിക്കുകയാണ് വായുമുദ്ര ചെയ്യേണ്ടത്. വായുമുദ്ര ഇപ്രകാരമാണ് ചെയ്യേണ്ടത്. മറ്റു 3 വിരലുകളും നിവർത്തി പിടിക്കുക. ചൂണ്ടുവിരലിനെ തള്ളവിരൽ കൊണ്ട് മടക്കി അമർത്തി പിടിക്കുക. മറ്റ് 3 വിരലുകളായിട്ടുള്ള നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ ഇവ നിവർത്തി പിടിക്കുക. ഇപ്രകാരമാണ് വായുമുദ്ര ചെയ്യേണ്ടത്. കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് 6 മുദ്രകൾ നാം ഇപ്പോൾ പരിചയപ്പെട്ടു. കർക്കിടക മാസത്തിൽ എന്നല്ല, ഏത് കാലാവസ്ഥയിലും ശരീരം കണ്ടമാനം തണുത്തിരിക്കുമ്പോഴും ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളുള്ളപ്പോഴും തുമ്മല് തുടങ്ങിയ അലർജി രോഗങ്ങളുള്ളവരും ഈ 6 മുദ്രകളെ ചെയ്യുന്നത് വളരെ ഗുണപ്രദമാണ്. ആസ്മ രോഗികളും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കുമൊക്കെ ഈ 6 മുദ്ര വളരെയേറെ പ്രയോജനപ്പെടും. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിലെ കാലാവസ്ഥയിൽ വളരെ ഗുണപ്രദമാണ് ഈ 6 മുദ്രകൾ. 6 മുദ്രകളെ 5 മിനിറ്റ് വീതം കുറഞ്ഞ പക്ഷം ഒന്ന് പരിശീലിക്കുക. കൂടുതൽ സമയമുള്ളവർക്ക് ലിംഗമുദ്രയും ശിവലിംഗമുദ്രയും 5 മിനിറ്റ് വീതം ചെയ്ത് മറ്റ് 4 മുദ്രകൾ കൂടുതൽ സമയങ്ങൾ എടുത്ത് ചെയ്യുക. അവരവരുടെ സമയത്തിനനുസരിച്ച് മറ്റ് 4 മുദ്രകൾ 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ ഒക്കെ വെച്ചിട്ട് കൂടുതലായിട്ട് എടുത്ത് ചെയ്യുക. എന്നാൽ ലിംഗമുദ്രയും ശിവലിംഗമുദ്രയും 5 മിനിറ്റ് മാത്രം ചെയ്താൽ മതിയാകും. കർക്കിടക മാസത്തിൽ ഇതിനെ പ്രയോജനപ്പെടുത്തുക. ഏത് കാലാവസ്ഥയിലും ഇത് ചെയ്യാം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല രോഗനിവാരണത്തിന് ഉതകുന്ന മുദ്രകളുമായി ഞാൻ വീണ്ടും എത്തുന്നതാണ്. നന്ദി, നമസ്കാരം, ശുഭദിനം.